സോ ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്രാഫ്റ്റർ പ്രോ. അപ്പം നമ്മൾ ഇന്നത്തെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ഗെയിംസ് ആണ്, വെറും ഗെയിംസ് അല്ല. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2023 ബെസ്റ്റ് സിമുലേഷൻ ഗെയിംസ് ആണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തിൽ ഫൈറ്റിംഗ് ഗെയിംസ് വരുന്നുണ്ട്, ബൈക്ക് സ്റ്റാൻഡിങ് വരുന്നുണ്ട്, കാർ സിമുലേഷൻ വരുന്നുണ്ട്, മാത്രമല്ല കൗബോയ് ഗൺ ഷൂട്ടിംഗ് ഗെയിംസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് വീടിൻ്റെ ലെങ്ത് കൂടുന്നില്ല, നേരെ വീട്ടിലേക്ക് വിടുകാം. സോ ഫ്രണ്ട്സ്, ഗെയിം നമ്പർ 1 ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഡെഡ്ലി ഫൈറ്റ് ആണ്. ഇതിനകത്ത് ചാമ്പ്യൻ വേഴ്സസ് ഓൺലൈൻ ട്രെയിനിങ് ഇങ്ങനത്തെ മോഡ്സ് ഉണ്ട്, ഡെയിലി റിവാർഡും കിട്ടും. ഇതിനകത്ത് അരാസിൻ എന്ന് പറഞ്ഞ ഈ ഒരു ആളെ ഞാനിപ്പോൾ സെലക്ട് ചെയ്ത ഫയർ പവർ സ്കിൽസ് ആണ്. ഈ പുള്ളിക്ക് ഫയറിൻ്റെ സ്കില്ലാണ്, മാത്രമല്ല ഫൈറ്റിങ്ങിൻ്റെ ഇടയിൽ പല പല കോമ്പാക്ട് മോഡ്സ് നമുക്ക് ഇതിനകത്ത് എനേബിൾ ചെയ്ത് ആളിൻ്റെ അടുത്ത് ഫൈറ്റിംഗ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ലൈക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുപോലുള്ള ഫൈറ്റിംഗ് സ്കിൽസ് എല്ലാം ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ബെസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് ഗെയിമാണ്. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ചുൻ എന്നാണ്. ഈ പുള്ളിക്ക് ഒരുമാതിരി ഒരു നിഞ്ച ടൈപ്പ് ഒരു ലുക്കാണ് കിട്ടുന്നത് ഇതിനകത്തിൽ. ഇതിനകത്തിൽ ഈ പുള്ളിക്ക് സ്പെഷ്യൽ പവേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നോമാഡ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ വാട്ടർ പവർ സ്കിൽസ് ആണ്, അത് കാണാൻ പറ്റുന്നതാണ്. സൂപ്പർ സ്കില്ലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇടിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഒരു മിലിറ്ററി ആർമിക്കാരൻ്റെ ഒരു ലുക്കാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ പ്രസന്റ് ഹോൾഡ് ചെയ്ത് സൈഡിലോട്ട് ലെഫ്റ്റിലോട്ട് വന്നിച്ച് ആ എതിരാളിയുടെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വന്ന് കിക്കടിക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല കോമ്പാക്ട് മോൾ കിട്ടും. ഇതുപോലെ ഞെക്കിക്കഴിഞ്ഞാൽ വെറൈറ്റി സാധനമാണ്, സീനാണ് ഈ ഗെയിം. ഗെയിം എന്തെങ്കിലും എൻ്റർടൈൻമെൻ്റ് ആവും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെസ്റ്റ് ഇതാണ്. പിന്നുള്ളത് ഗാസ്പാണ്. ഇതിനകത്ത് ഇലക്ട്രിക് പവേഴ്സ് ആണ് വന്നിരിക്കുന്നത് കൊണ്ട് കറണ്ട് അടിക്കുന്ന ഒരു ഫീലൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല നല്ലൊരു റിയലിസ്റ്റിക് ഫിസിക്സ് വന്നിട്ടുണ്ട്. മാത്രമല്ല അതായത് സൗണ്ട് ക്വാളിറ്റി എല്ലാം നന്നായിട്ട് തന്നെയാണ് ഇവർ ഡെവലപ്പ് ചെയ്യുന്നത്. ബഗ് ഇഷ്യൂസ് ഒന്നും അധികം തോന്നുന്നില്ല. ബട്ട് ഇതിനകത്ത് ചില സമയത്ത് ചെറിയ ബഗ്ഗുകൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, അല്ലാതൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് കൗണ്ടർ ടെററിസം പോലത്തെ ഇത് കിക്കുകളുണ്ട്. പിന്നെ ലാസ്റ്റ് ഇത് ഞാൻ മേടിച്ചതാണ്, എസ് ആണ്. സീനാണ്, നിഞ്ചയാണ്, പക്ക നിഞ്ച. ഈ ഒരു നിഞ്ചയ്ക്ക് വിൻഡ് പവർ സ്കിൽസ് ആണ്. മാത്രമല്ല ഇതുപോലെ കിക്ക് അടിച്ച് വീടാൻ പറ്റും. ജസ്റ്റ് മൂന്നേ മൂന്ന് മൂവ്മെൻ്റ് കൊണ്ട് ഒരാളെ തീർത്ത് കളയാൻ പറ്റുന്നൊരു സ്കിൽസൊക്കെ ഇതിനകത്തിലുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒറ്റ ഒരെണ്ണം കൊണ്ട് വേണമെങ്കിലും തീർക്കാവുന്ന ഉള്ളതാണ്. അപ്പം സോ ഫ്രണ്ട്സ്, ഗെയിം നമ്പർ 2 വിട്ടേക്കാം. നമ്പർ 2 ഗെയിമിൻ്റെ പേര് എന്ന് പറഞ്ഞിട്ടുണ്ട് റഷ്യൻ കാർ USA ഡ്രൈവർ എന്നാണ്. ഇത് സീൻ ഗെയിമാണ്. അതായത് ഇതിനകത്ത് നമുക്ക് സിമുലേഷൻസ് ആണ് വരുന്നത്. USA 100 എന്ന് വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ ഇത് കിട്ടുന്നതാണ് ഈ ഒരു ഗെയിം. അപ്പോൾ ഈ ഗെയിമിനകത്ത് റിയൽ കാറിൻ്റെ ഫിസിക്സും സിമുലേഷനാണ് സ്റ്റാർട്ട് എഞ്ചിൻ ചെയ്യുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തിൽ അതായത് ടൂവേഡ് മറ്റേ രണ്ട് ടൈപ്പ്സ് ഓഫ് ടൂവേഡും പിന്നെ ഒരു ഫോർവേഡും കിട്ടുന്നുണ്ട്. പിന്നെ ഡൗൺ ഗിയർ ഉണ്ട്, അങ്ങനത്തുള്ള പല പല ഇത് ലൈറ്റ് ഹോണ് നമുക്ക് വൈപ്പേഴ്സ് വിഞ്ച് ഇങ്ങനെയൊക്കെ ഉണ്ട്. കുറേ മോഡിഫിക്കേഷൻസ് വരുത്താനും പറ്റുന്നതാണ്. ഇതിനകത്ത് പക്ക ഇതൊരു ഓപ്പൺ വേൾഡ് ഗെയിമാണ്. സീനാണ്, അത്യാവശ്യം ഇതിനകത്ത് ഡാർക്ക് മോഡ് എല്ലാം ഉണ്ട്. മാത്രമല്ല ടാക്സി പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് വണ്ടി ഓടിക്കുകയാണ്, ഏതെങ്കിലും ഒരാളെ റോഡ് സൈഡിൽ കാണാൻ പറ്റുന്നതാണ്. മാത്രമല്ല ഇൻറ്റീരിയർ വ്യൂസ് ഉണ്ട് ഇതിനകത്തിലും. ഡ്രൈവറിൻ്റെ ക്യാബിൻ വ്യൂ ആണെങ്കിലും തേർഡ് പേഴ്സൺ വ്യൂ ആണെങ്കിലും അല്ലാതെ റിയർ വ്യൂ മിറർ പോലത്തെ വ്യൂ ആണെങ്കിലും ഒക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ലൈറ്റിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് പുറത്തോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഇതിൻ്റെ ഹൂഡ് തുറക്കാൻ പറ്റും. എന്നിട്ട് വീണ്ടും അടയ്ക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഹൂഡ് അടയ്ക്കാവുന്നതാണ്. പിന്നെ ഇതിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കിത് ഇതിൻ്റെ അകത്ത് ഇതേ ഇവിടെ ഒരു ടോർച്ചിൻ്റെ മോഡുണ്ട് ഇൻവെൻ്ററിയിൽ, അതുകൊണ്ട് രാത്രി ഒരു ടോർച്ചായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല ഇന്നത്തിൽ ഇൻബിൽഡായിട്ട് ഗെയിം വരുന്നുണ്ട്. ഇന്നത്തിൽ ഫോൺ ഇവർ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഗെയിം കളിക്കാൻ പറ്റും. കളിച്ച് കളിച്ച് ഫോണനുസരിച്ച് സമയം കളയാൻ പറ്റും, പെട്ടെന്ന് സമയം കളയാൻ പറ്റുന്നൊരു ഇതാണ്. പിന്നെ ഫോണത്തിൽ ടൗട്രക്കിനെയും പിന്നെ ഇത് സർവീസ് എഞ്ചിനൊക്കെ വിളിക്കേണ്ട എക്സ്കവേഷൻ കാർ റീഫ്യൂലിംഗ് എഞ്ചിൻ റിപ്പയർ ഇതൊക്കെ ഇതിനകത്ത് നടക്കുന്നതാണ്. വിളിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഇതിനകത്തിൽ എക്സ്കേഷൻ കാറാണ് ചെയ്തത്, അതാകുമ്പോൾ അവരിവിടെ കൊണ്ടുവന്ന് തരും. പിന്നെ എന്തേ നമുക്ക് റിപ്പയറിങ് വാഷിങ് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വേണേൽ സൗണ്ടൊന്നും നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ ഈ ഒരു ഗെയിമിൻ്റെ ഫയൽ സൈസ് ഏകദേശം 230 MB വരുന്നത്, അതായത് 230 MB ആണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്കിത് വേണമെന്ന് പമ്പിൽ ചെന്ന് ഇതിനകത്ത് ഇത് ഫ്യൂവൽ അടിച്ച് കയറ്റാവുന്നതാണ്. അതിനകത്ത് ജസ്റ്റ് അങ്ങോട്ട് ചെല്ലാതെ ഒരു നെയിലിൻ്റെ അവിടെ ചെല്ലുക, പിന്നെ ഗ്യാസ് ചെറിയ ഫില്ല് ചെയ്യുന്നതാണ്. പിന്നെ പറത്ത് ഡ്രിഫ്റ്റിംഗ് മോഡ്സ് ഉണ്ട്, നമുക്ക് പല പല രീതിയിൽ വാൻ റയർ ഫ്യൂ പോലത്തെ സ്റ്റൈലിലാണ് ഇതിൻ്റെ ഡ്രിഫ്റ്റിംഗ് മോഡ് ചെയ്തിരിക്കുന്നത്.
ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇൻറ്റീരിയർ ആണെങ്കിലും ഒക്കെ, ഇനിയിപ്പോൾ തേർഡ് പേഴ്സൺ വ്യൂ ആണെങ്കിലും എല്ലാം ഇന്നത്തെ അവൈലബിൾ ആണ്. പിന്നെ എങ്ങാനും നമ്മളുടെ വണ്ടി വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇതിനകത്ത് ഈ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്ന ഇങ്ങനെയാണ്, അതൊരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ കാണുന്നതിന് നമുക്ക് ബില്ല് വരും. കാശില്ല എന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വരുന്നത്. ഇത് ഫസ്റ്റ് ഇതിനകത്തൊരു മെഷീൻ വരും, പിന്നെ ഗെയിം നമ്പർ 3 വിട്ടേക്കാം. ഇതിൻ്റെ പിന്നെ പറഞ്ഞാൽ ബൈക്ക് റേസിംഗ് എന്നാണ് വേണമെങ്കിൽ ട്രയൽ എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ അടിച്ച കിട്ടുന്നതാണ്. ഗെയിമിൻ്റെ സൈസ് ഏകദേശം 20 MB വരുന്നുള്ളൂ. പിന്നെ ട്രയൽ എക്സ്ട്രീം എന്ന് പറഞ്ഞൊരു ഗെയിം നിങ്ങൾക്ക് അറിയായിരിക്കും, അതിനുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഏകദേശം അതിൻ്റെ ഒരു ഗ്രാഫിക്സും വരുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്കറിയാം ചിലപ്പോൾ നമ്മുടെ ലാപ്ടോപ്പിൽ അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലൊക്കെ കളിക്കുന്നതായിരിക്കും ഡേർട്ട് ബൈക്ക് റേസിംഗ്. അതാണ് ആ ഒരു ഗെയിമിൻ്റെ ഏകദേശം ഒരു ഇതൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനത്തെ കുറേ സെർച്ച് ചെയ്ത് നോക്കി, പ്ലേ സ്റ്റോറിലൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്തത്. ബട്ട് ഇതെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 1 GB റാം ഉള്ളൊരു ഇല്ലേ റോം ഉള്ള ഒരു ഡിവൈസിൽ പോലെ നല്ല സ്മൂത്തായിട്ട് വർക്ക് ആവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചിരിക്കുന്നത് 3 GB റാമും ഏകദേശം 32 GB റോമും കിട്ടുന്ന ഒരു ഡിവൈസിലാണ്. പക്ഷെ എന്നിട്ടും നന്നായിട്ട് അത് വർക്ക് ആവുന്നുണ്ട്, സീനാണ്, ബഗ്ഗൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് ഈ ബോംബൊക്കെ ഉണ്ട് ഇതിനകത്തിൽ, അത് കുറച്ച് ടെററാണ്. ഇന്നത്തെ നല്ല സ്കിൽസ് ഉണ്ട്, ഇതുപോലത്തെ ഫയർ ബോൾസൊക്കെ ഉണ്ട്, കുറച്ച് സ്പീഡ് നമുക്ക് കളിക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു ഗെയിമാണ്, പെർഫെക്റ്റ് കോംബോസ് ആണ്. പിന്നെയുള്ള ഗെയിം നമ്പർ 4, ഇത് വെസ്റ്റ് ഗൺ ഫൈറ്റർ എന്നാണ് ഗെയിം. ഇതൊരു കൗബോയ് ടൈപ്പ് ഗെയിമാണ്. അപ്പോൾ ഈ ഒരു ഗെയിമിനകത്ത് നമുക്കിത് ഇതുപോലെ ഒരു ഓപ്പൺ വേൾഡാണ് കിട്ടുന്നത്. മാത്രമല്ല ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഇതിനകത്ത് ഗൺസൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണേൽ താഴെറങ്ങി ആരെങ്കിലും ഷൂട്ട് ചെയ്യാൻ വരില്ലെന്നുണ്ടെങ്കിൽ വേണേൽ നൈഫ് ഉണ്ട് ഇതിനകത്ത്, ഇത് ഇതുപോലെ വെട്ടാൻ പറ്റുമോ ആരെങ്കിലും. അതിപ്പോൾ നമുക്ക് ആരെങ്കിലും ഞാൻ വെട്ടി കാണിക്കണ്ടേ? അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത്, കാര്യം ഇത് നല്ലപോലെ ടൈം പിടിക്കുന്നതാണ് വെട്ടി കെട്ടി വരുമ്പോഴത്തേക്ക്. എന്തെങ്കിലും കിട്ടി ഇവരിനകത്ത് കുറച്ച് മെഷീൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യാൻ എന്തെങ്കിലും വെപ്പൺസ് വേണം, അതുകൊണ്ടാണ്. മാത്രമല്ല ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വില്ലൻസ് വരും, അവരെ നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ചെറുതായിട്ടൊക്കെ നമുക്കൊരു RPG ലെവലിൽ തോന്നും, പക്ഷെ ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എനിക്കൊരു RPG കൊണ്ടിരുന്ന കൊള്ളായിരുന്നെന്ന് തോന്നുന്നു. മാത്രമല്ല ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് പലരും നമ്മളെ കണ്ട് പേടിച്ചിട്ട്. ഓപ്പൺ വേൾഡ് ടൈപ്പാണ് ഞാൻ പറഞ്ഞാൽ, കുറേ കുറേ മെഷീൻസ് ഉണ്ട്, സിലിണ്ടറി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഷോപ്പിൽ പോകാം, നമുക്ക് ഗൺസ് മേടിക്കാം. പക്ഷേ അതിനായിട്ട് ഏകദേശം 1.4 MB ഒക്കെ നമുക്ക് ചിലവ് വന്ന് അതിനകത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നെറ്റ് വെച്ച് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. അതുപോലെ ഓരോരോ സ്ഥലത്ത് ചില ഭാഗങ്ങൾ 2-3 സ്ഥലത്ത് 1.4 MB, 2.4 MB, 3.4 MB അതൊക്കെ പോകേണ്ടി വരും. പിന്നെ ഗെയിമിനുള്ളിൽ ഗെയിം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇതുപോലെ ഷൂട്ടിങ്ങും ബെറ്റ് വെച്ച് ഷൂട്ട് ചെയ്ത് കളിക്കാൻ പറ്റും. ഞാനിപ്പോൾ എന്തായാലും ഈ ഒരു ഷൂട്ടിങ് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി തോന്നുന്നത്, ഇത് ഇത്തരത്തിലൊന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ഒരു ഗെയിമിനകത്തിൽ വേറൊരു ലെവലിൽ നമുക്ക് ഒരു ഷൂട്ടിംഗ് ഉണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സിറ്റി മാത്രമല്ല ഇതിനകത്ത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്, ഇതിന് ഓപ്പൺ വേൾഡാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ, ഇതുപോലെ പുറത്തുള്ള സ്ഥലത്ത് ചെല്ലാൻ പറ്റും. പിന്നെ നമുക്ക് കാണുന്നത് ഇതുപോലത്തെ GV വെടിവെച്ചിട്ട് അതിൻ്റെ സ്കിൻസ് എടുക്കുക. ഇപ്പോൾ ഫോക്സ് സ്കിന്നാണ്, ഫോക്സ് സ്കിൻ ഇതൊക്കെ എടുക്കാമെന്നാണ്. മാത്രമല്ല ഈ ഫോക്സ് സ്കിൻ കൊണ്ട് നമുക്കിത് ഇതുപോലെ എക്സ്പാൻഡ് ചെയ്യാൻ പാക്കേജ് കപ്പാസിറ്റി ഇതെല്ലാം കൂട്ടാനൊക്കെ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്തായാലും തന്നെ ലൈക്ക് ചെയ്യുന്ന ഇഷ്ടം ഷെയർ ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു മറക്കണ്ടേ. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യേ. ഇനിയും ഇതുപോലെ കിടക്കാച്ച വീഡിയോസുമായിട്ട് വരുന്നതുവരെ ഇറ്റ്സ് മീ ക്രാഫ്റ്റർ പ്രോ സൈനിങ് ഔട്ട്.